ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഷെസ്വാൻ ഫ്രൈഡ് റൈസ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2.5 കപ്പ് ബസ്മതി റൈസ് ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാനിപ്പോൾ അരമണിക്കൂർ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഷെസ്വാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് നോക്കിയാലോ. അതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു അരിപ്പയിലേക്ക് ഇതുപോലെ വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആദ്യം ഈ റൈസ് വേവിക്കാനായിട്ട് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അടുപ്പത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഈ തിളച്ച് വരുന്ന സമയത്തേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ എപ്പോഴും ഒന്ന് മുന്നിട്ട് നിൽക്കണം, എന്നാലാണ് നമ്മുടെ റൈസിലേക്ക് കറക്റ്റ് അളവിന് പിടിക്കുള്ളൂ. അപ്പോൾ അതേ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കത് മുന്നിട്ട് നിൽക്കുന്നത് അറിയില്ലെങ്കിൽ ഈ ഉപ്പ് അരിഞ്ഞ് വന്നിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അതിൽ കുറവാണെങ്കിൽ ഒന്ന് മുന്നിട്ട് നിൽക്കുന്ന രീതിയിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ അത് ഉപ്പല്ലാതെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വാർത്ത് വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ റൈസ് അല്ലാതെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേവ് നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ വേവിക്കുമ്പോൾ ഞാൻ മുന്നത്തെ ഫ്രൈഡ് റൈസിൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളിങ്ങനെ വേവിക്കുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വേവ് നോക്കിയിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. കൂടുതൽ വെന്ത് കുഴഞ്ഞു പോരുത്, അതുപോലെ തന്നെ തീരെ വേവില്ലാണ്ടായി പോവുകയും ചെയ്യരുത്. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ റൈസ് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ നോക്കിയപ്പോൾ വേവ് കറക്റ്റാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് ഞാനത് ഊറ്റിയെടുക്കാണ് കേട്ടോ. ഇനി റൈസിൻ്റെ വേവ് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നുണ്ടെങ്കിൽ എൻ്റെ എഗ് ഫ്രൈഡ് റൈസിൻ്റെ വീഡിയോ കണ്ടാൽ മതി. അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൈസ് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷെസ്വാൻ ഫ്രൈഡ് റൈസിലേക്കുള്ള ചിക്കൻ്റെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കണ്ട ബോൺലെസ് ആയിട്ടുള്ള പീസസ് ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള മസാലകൾ എന്താണെന്നൊക്കെ നോക്കാം കേട്ടോ. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുക്കുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് കട്ടായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോൺഫ്ലോർ ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നമുക്കിനി ഇത് മിക്സിങ് നോക്കിയിട്ട് ബാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ സോയ സോസ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് ഇനി 1 ടീസ്പൂൺ കൂടിയും കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ചിക്കൻ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ 5 മിനിറ്റിന് ശേഷം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഓയിൽ ഒന്ന് ചൂടായി വരട്ടെ. അതിന് ശേഷം നമുക്ക് ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ചിക്കൻ പീസിലോട്ട് കൊടുക്കാം കേട്ടോ. ഈ ചിക്കൻ ഓരോ സൈഡ് ആവുന്നതിനനുസരിച്ച് നമുക്കിത് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സോസ് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂണോളം സോയ സോസ് ഒഴിച്ച് കൊടുക്കുകയാണ്. ചിക്കൻ ഞാൻ ഇച്ചിരി ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ കഴിക്കലാണ് എനിക്ക് ടേസ്റ്റ് തോന്നിയത്. അതുകൊണ്ടാണ് ഞാനൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് അതിലൊക്കെ മാറ്റം വരുത്താം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം ഹണി തേൻ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് എല്ലാം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ചിക്കൻ പീസ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് പകർത്തി വയ്ക്കുകയാണ് കേട്ടോ. ഇനി ബാക്കിയുള്ള ഈ സെയിം ഓയിലാണ് ഞാൻ മുട്ട പൊരിച്ചെടുക്കുകയാണ്. ഞാനിപ്പോൾ 4 മുട്ട കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഈ പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒഴിച്ച് കൊടുത്തതിന് പിന്നാലെ തന്നെ ജസ്റ്റ് അതൊന്ന് നമ്മുടെ ചട്ടകം വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മളിങ്ങനെ കൊത്തിപ്പൊരിക്കുമ്പോൾ ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുത്താലാണ് നല്ലപോലെ ഇങ്ങനെ പൊരിപൊരിയായി കിട്ടുള്ളൂ.
ഇതായി വരട്ടെ. അപ്പോൾ ഇതേ മുട്ട റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ, ഇതേപോലെ പൊരിപുരയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കി ഫ്രൈഡ് റൈസിൻ്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി പരന്ന പാത്രമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഓയിലൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നല്ലപോലെ പൊടിയായി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള 2 ഉണ്ട വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ വെളുത്തുള്ളിയുടെ പച്ചമണം മാറി വരണം, ഇതൊന്ന് മൂത്ത് വരണം. അപ്പോൾ അത് വരെ നമുക്ക് കണ്ടിന്യൂസ്ലി ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, ക്യാരറ്റ്, അതുപോലെ തന്നെ ക്യാബേജ്, ക്യാപ്സിക്കം ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഈ പച്ചക്കറികൾ നല്ല പോലെ കുക്കായി വരരുത്, ഒന്ന് ചൂടായാൽ മതി, ഒന്ന് ചൂട് കയറ്റിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ കാണുന്ന പച്ചക്കറികൾക്ക് മാത്രമുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ റൈസിലൊക്കെ ഉപ്പിട്ട് വേവിച്ചാണ്, അതുപോലെ തന്നെ ചിക്കനും ഉപ്പിട്ടിട്ടാണ് ഫ്രൈ ചെയ്തുള്ളത്. അപ്പോൾ ഈ പച്ചക്കറികൾക്ക് മാത്രമുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് വീണ്ടും മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സോയാ സോസ്, 3 ടേബിൾ സ്പൂൺ ഷെസ്വാൻ സോസ്, ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് 1/4 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സ്പ്രിംഗ് ഓനിയൻസ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ മുട്ട പൊരിച്ചതും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് വീണ്ടും മിക്സ് ചെയ്യാം. ഫൈനലി ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഷെസ്വാൻ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് റൈസാണ്, ഒരു വെറൈറ്റി ഫ്രൈഡ് റൈസാണ്. ഈ ഫ്രൈഡ് റൈസിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നല്ല സ്പൈസി ഫ്രൈഡ് റൈസാണ് കേട്ടോ. കടകളിലൊക്കെ കിട്ടുമ്പോൾ ചിലപ്പോൾ ഈ ഫ്രൈഡ് റൈസിന് നല്ല റെഡ് കളർ ഉണ്ടായിരിക്കും. നമ്മളിപ്പോൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മൾ ഫുഡ് കളറൊന്നും ചേർക്കണില്ല, അതുകൊണ്ട് ഏകദേശം ഈ ഒരു കളറിലാണ് നമുക്ക് കിട്ടുക. പക്ഷേ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല സ്പൈസിയുമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി നോക്കണം. ഒരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈഡ് റൈസാണിത്. നമ്മൾ സാധാ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന പോലെ സിമ്പിൾ തന്നെയാണ് ഉണ്ടാക്കാനായിട്ട്. പക്ഷേ ഇതിൻ്റെ കുറച്ച് നമ്മൾ ഉണ്ടാക്കുന്ന രീതികൾ കുറച്ച് വ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കനിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വരുന്ന ഓൾ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.